എല്ലാവർക്കും അനൂസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. 2-3 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. അതുപോലെ തന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽ ഇറഞ്ഞാൽ എന്ന സ്ഥലമാണ് ഇവിടെ എന്ന് പറഞ്ഞ സ്ഥലം. മഴ കാരണം ഒത്തിരി നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും സേഫാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ കളക്ടർ അവധിയും പ്രഖ്യാപിച്ചു. പിന്നെ ഇന്ന് ബുധനാഴ്ച രാവിലെ ഇവിടെ വലുതായിട്ട് മഴയൊന്നും പെയ്യുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു 9:30-10 മണിയൊക്കെ ആയിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് താമസിച്ചാണ് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കുന്നത്. ഇവിടെ കണ്ടോ, മഴ കാരണം മരത്തിൽ നിന്ന് ഇല മൊത്തം വീണ് കിടക്കുക. കുറച്ചൊന്ന് തുറന്നാലല്ലേ നമുക്കൊന്ന് മിറ്റമൊക്കെ ഒന്ന് തൂക്കാൻ പറ്റുള്ളൂ. മഴ കാരണം നമ്മുടെ ജിമ്മിക്കുട്ടനെയും കുളിപ്പിച്ചിട്ടില്ലേ. ഇന്ന് മഴ കുറവാണെങ്കിൽ അവനെ ഒന്ന് കുളിപ്പിക്കുകയും ചെയ്യണം. ആദ്യമേ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഉപ്പുമാവും കടലക്കറിയാണ്. പിന്നെ കാപ്പി ഉണ്ടാക്കി വെച്ചു. അത് പിള്ളേർക്കെല്ലാം കൊടുക്കണം. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു സ്ഥലം വരെ പോകണം. അത് നിങ്ങളെ കാണിക്കാം കേട്ടോ. വേണ്ട, കാപ്പി ഉണ്ടാക്കി വെച്ചു. ഇനി പിള്ളേരെ വിളിച്ചിട്ട് ഇതെല്ലാം കുടിപ്പിച്ചിട്ട് വേണം ഒരു സ്ഥലം വരെ പോകണം. അപ്പോൾ സ്ഥലത്തൂടെ പോകുന്ന വഴിയിൽ കുറച്ച് കാഴ്ചയുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയാണ്. ഞങ്ങൾ പോകുന്നതെന്ന് പറയുന്നത് കുറച്ച് മീൻ മേടിക്കണം. ഇപ്പോൾ മീൻ മേടിക്കാനുള്ള വഴിയാണിത്. ആ മീൻ പോകുന്ന വഴിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ വേറെ റൂട്ടിൽ കൂടി ഇനിയും പോകണം. അപ്പോൾ ഞങ്ങൾ ആദ്യം പോകുന്ന വഴി കാണിക്കാവേ. ഇത് ഞങ്ങളുടെ താഴത്തെ അമ്പലമാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പം അമ്പലത്തിലെ സൗണ്ട് ഞാൻ എഴുന്നേൽക്കുമ്പം വീഡിയോസിനകത്ത് കേൾപ്പിക്കാറുണ്ടല്ലോ അമ്പലത്തിലെ സൗണ്ട്. അത് ഈ താഴത്തെ അമ്പലമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിയിൽ ഈ വഴിയാണ് പിള്ളേർ സ്കൂളിലൊക്കെ പോകുന്നത്. നടന്നു പോകാനൊക്കെ പറ്റും. ഈ വഴി കൂടെ നടന്നു പോകാൻ പറ്റുമേ. അപ്പോൾ ഈ വഴി കൂടെ ഇവർക്ക് സ്കൂളിൽ ഈ വഴി കൂടെ ഓട്ടോയിലാണ് അവർ സ്കൂളിൽ പോകുന്നത്. ഇപ്പോൾ ഇവിടെ എല്ലാം മൊത്തം വെള്ളം കയറി കിടക്കുകയാണ്. ഇത് കണ്ടോ, പാവങ്ങൾ വഴിയിലോട്ട് ഇറങ്ങാൻ പറ്റാതെ വെള്ളത്തിൽ ഇറങ്ങുമെന്നുള്ള പേടിച്ചുകൊണ്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. ഇതൊരു വീട്ടിൽ അവർ ഫാം നടത്തുന്നതാണ്. കുറേ ആടുകളും പട്ടികളും വേറെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതിലേ പോകുമ്പോഴൊക്കെ ഈ ആടുകൾ ഇവിടെ വന്ന് തീറ്റ തിന്നുകയൊക്കെ അതിനെ അഴിച്ചുവിടുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം അതിനുണ്ട് അവിടെ തന്നെ നിൽക്കുക. ഇതൊരു വഴിയാണ് കേട്ടോ. അതായത് നമുക്ക് ഞങ്ങളുടെ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഇറഞ്ഞാൽ ഭാഗമാണ്. കഞ്ഞിക്കുഴി എറിഞ്ഞാൽ ഭാഗം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് മെയിൻ റോഡിലോട്ട് പോകാനായിട്ട് കളുത്തപ്പടി പൊൻപള്ളി എന്ന സ്ഥലത്തോട്ടൊക്കെ പോകാനായിട്ട് എളുപ്പമെന്ന് പോകാൻ പറ്റുന്ന ഒരു വഴിയാണിത്. അപ്പം ഇപ്പം ഇങ്ങനെ വെള്ളം പിടിച്ച് ഇങ്ങനെ മുങ്ങി കിടക്കുന്നത് കൊണ്ട് ആൾക്കാരധികം ഇതിലൊന്നും പോകാതെ വേറെ റൂട്ട് പിടിച്ചാണ് ഇപ്പോൾ പോകുന്നത്. അവിടെ അങ്ങുണ്ടോ പായൽ പിടിച്ച് കിടക്കുന്നുണ്ടോ. അതിപ്പം റോഡ് ഏതാണ്, കണ്ടം ഏതാണ്, അപ്പുറത്തെ 2 സൈഡും കണ്ടമാണ്. കണ്ടം ഏതാണ് റോഡ് ഏതാണെന്നൊന്നും നമുക്കറിയാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നിടത്ത് കുറച്ചുകൂടെ മുമ്പോട്ട് മുട്ടിൻ്റെ അവിടം വരെ വെള്ളമുണ്ട്. കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ കുറച്ചുകൂടെ വെള്ളമുണ്ട്. നമുക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇതിൽ ബസ് റൂട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിൽ അല്ലാത്ത വാഹനങ്ങളൊക്കെ ഒത്തിരി പോകുന്നുണ്ട്. കണ്ടോ, അങ്ങനെ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ടാണ് വാഹനങ്ങളെല്ലാം ഇങ്ങനെ വണ്ടികളെല്ലാം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് അവർ ഇട്ടിരിക്കുന്നത്. വീട്ടിലുള്ളവരൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് കൊണ്ടിട്ടിരിക്കുന്നത്. പിന്നെ കുട്ടികൾ ഇതുവഴിയാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് സ്കൂളിൽ പോകാനായിട്ട് പറ്റും. മെയിൻ റോഡിൽ കയറാതെ തന്നെ സ്കൂളിലോട്ട് പോകാനായിട്ട് പറ്റും. ഇത് അമ്പലത്തിൻ്റെ ഒരു ആലാണ് കേട്ടോ. അതിന് ചുറ്റും കണ്ടോ ഒരു വേലിയൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. അവിടെ നാണയങ്ങളൊക്കെ ഇടാറുണ്ട് കേട്ടോ. അവിടെ ഈ വിളക്ക് കത്തിക്കുന്നതിൻ്റെ അവിടെ നാണയങ്ങളൊക്കെ ഇടാറുണ്ട് അവർ. അപ്പം അത് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഇതിപ്പോൾ ഈ ആൽമര ഇരിക്കുന്നത്. ഞങ്ങൾ ചുമ്മാ ആൽമരം കൂടെ ഒന്ന് കാണിച്ചെന്ന് പറഞ്ഞു. ഇതുപോലെ വെള്ളം
ഇവിടുന്ന് എല്ലാം ഉറവയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. വെള്ളം വന്നാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ഒരു സൈഡ് ഭാഗമാണ്. അവിടെ ഒന്നും 2018 വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു. ഇതിന് ഞങ്ങളുടെ വീട്ട് വെള്ളം, ഇതിൻ്റെ മേളിലാണ് ഞങ്ങളുടെ വീട്. ഇതിൻ്റെ ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ പൊക്കത്തിലിരിക്കുന്നതുകൊണ്ട് അവിടെ തൊട്ട് വെള്ളം വന്നിട്ടില്ല. ഇത് അവരുടെ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങോട്ട് വെള്ളമൊന്നുമില്ല. പിന്നെ ഇതുണ്ട്, ഇത് മീനച്ചിലാറിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ നിന്നാണ് അങ്ങോട്ടെല്ലാം വെള്ളം വന്നേക്കുന്നത്. അപ്പം ഇവിടം വരെ ഇപ്പം നേരത്തെ ഇത്രയും വെള്ളമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇത്രയും വെള്ളമുണ്ട്. അവിടെ ബോട്ടൊക്കെ ഉണ്ട്. വണ്ടി ഞങ്ങൾ മീനൊക്കെ മേടിച്ച് തിരിച്ചു പോകുന്ന വഴിയാണ്. ഈ വഴി എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ അണ്ടറിലാണ്. ഇതൊരു മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലാണെന്ന് പറഞ്ഞാലും ചെറിയൊരു ഗ്രാമീണ ടച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ചെടി കണ്ടേ. അതിൻ്റെ പൂവാണോ കായാണോ എന്ന് മനസ്സിലാകുന്നത് ഇത് കണ്ടിട്ട്. ഇത് ഏത് ചെടിയാണെന്നും അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ ചെടിയെക്കുറിച്ച് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റിൽ ചെയ്യണം കേട്ടോ. പിന്നീട് ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു രസം ഉണ്ടായത്. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഒരു പട്ടി ഞങ്ങൾ നേർക്ക് വരുന്നു. ഇളയ മോൾ ഓട്ടം വേറൊരു വഴി ചെന്ന് ചാടി. അപ്പോൾ ഈ വഴി എന്ന് പറയുന്നത് അങ്ങനെ ഒന്ന് ചാടിയ വഴിയാണ്. ഈ വഴി എന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ സൈഡ് വഴി ഒരു ചെറിയൊരു വഴിയുണ്ട്. അപ്പോൾ അതിൽ വീട്ടിലെത്താനായിട്ട് പറ്റും. ഇപ്പം ഞാനിത് നിങ്ങളുടെ മുമ്പിൽ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ മൊത്തം ഈ പട്ടിയെ കുട്ടികളുടെ നേർക്ക് നടക്കുന്ന പരാക്രമമാണ് പട്ടികളുടെ. വീട്ടിലൊരു പട്ടി ഉണ്ടായിട്ടുണ്ട്. ഇവനുണ്ടായിട്ടും അവൾക്ക് പേടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിത് പറയുന്നത്. പറഞ്ഞു നമുക്ക് പറ്റുന്നില്ല, പിന്നെ കുട്ടികളുടെ കാര്യം പറയണം. പിന്നെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന സീനാണ് കേട്ടോ. അതൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ. അവന് കുളിക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ അവനെ പിടിച്ച് വലിച്ച് തുടൽ കൊണ്ടൊക്കെ എവിടെയെങ്കിലൊക്കെ കെട്ടിയിട്ട് അവനെ കുളിപ്പിക്കുന്നത്. ആ സമയത്ത് 2-3 പേരെങ്കിലും വേണം അവനൊന്ന് പിടിച്ച് വലിച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ട് കുളിപ്പിക്കാനായിട്ട്. കുളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഇളയ ആൾക്ക് ഇതൊന്നും നേരത്തെ ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നേ. ഇപ്പം അവൾക്ക് അതാ ഇടയ്ക്ക് പേടിയാന്നൊക്കെ പറയുന്നത്. മൂത്ത ആൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ചെയ്യാനും എടുക്കാനും ഒക്കെ ഒരു കുഴപ്പമില്ല. പട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ അവൾക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ കുളിപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ അതിനെ കുളിപ്പിക്കാനും പിന്നെ ഷാമ്പു ഇട്ട് കുളിപ്പിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വെള്ളം ഒഴിച്ച് അവനെ കുളിപ്പിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പൂച്ചയോ അല്ലെങ്കിൽ കാക്കയോ അല്ലെങ്കിൽ വഴിയിൽ കൂടെ ഏതെങ്കിലും ഒരു പട്ടി പോയാൽ പിന്നെ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാനായിട്ട് സമ്മതിക്കത്തില്ല. കുരയാണ്. പിന്നെ ഇന്ന് വലിയ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവനെ കുളിപ്പിക്കാനായിട്ട് ഇറങ്ങിയത്. പിള്ളേർക്ക് അവധിയാണല്ലോ. അപ്പം ഇവനെ മഴ ആയതുകൊണ്ട് കുളിപ്പിച്ചിട്ട് കുറച്ച് ദിവസമായി. എന്നാൽ കുളിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു. അതിലെന്തോ പട്ടിയോ പൂച്ചയോ അതോ കാക്കയോ എന്തോ അതിൽ പോയിട്ടുണ്ട്. അതാണ് ഇത്രയും കുരയെല്ലാം കുറച്ചത്. അത് കഴിയുമ്പോൾ പിന്നെ മര്യാദയ്ക്ക് നിന്നോളൂ. ഇത് ഞങ്ങൾക്ക് മൃഗാശുപത്രിയിൽ നിന്ന് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നതാണ്. ഒരു പ്രാവശ്യം അവന് ചെവിയിൽ മൈറ്റ്സ് പോലെ വന്നു. അപ്പോൾ ആ സമയത്ത് ഇവനെ കൊണ്ട് കാണിച്ചപ്പോൾ അവർ ഞങ്ങൾക്ക് തന്നതാണ് കൊണാസെപ്പ് എന്ന് പറഞ്ഞത്. ആൻറ്റി ബാക്ടീരിയൽ ആൻറ്റി ഫംഗൽ ക്ലെൻസിങ് ഷാമ്പു ഫോർ ഡോഗ്സ് ആൻഡ് ക്യാറ്റ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നല്ല സാധനമാണ്. ഒരു 2-3 പ്രാവശ്യം പുരട്ടിയപ്പോൾ തന്നെ അവൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി കേട്ടോ. അവൻ്റെ ചെവിയിലൊക്കെ ഹെയറൊക്കെ പോയായിരുന്നു. അത് കഴിഞ്ഞപ്പം ഒക്കെ നന്നായിട്ട് തിരിച്ചു വന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അവർ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 2-3 ടൈംസ് ഒരു വീക്കിൽ, അത് കഴിഞ്ഞ് ഇനീഷ്യൽ സ്റ്റേജിൽ, അത് കഴിഞ്ഞ് 4 ആഴ്ച, പിന്നെ അത് കഴിഞ്ഞിട്ട് ആഴ്ചയിൽ 1 പ്രാവശ്യം വെച്ച് പുരട്ടിയാൽ മതി. അത് പെട്ടെന്ന് പൊക്കോളൂ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നല്ലൊരു സാധനം കേട്ടോ. ഇത് നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യാൻ നല്ലൊരു സാധനമാണ്. ഇങ്ങനെ മൈൻഡ്സൊക്കെ വരുന്ന പട്ടികൾക്കും പൂച്ചകൾക്കും ഒക്കെ പുരട്ടാവുന്നത്. 155 രൂപ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വേറൊരു സാധനമാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് കിട്ടിയതാണ്. ഓൺലൈൻ ഞങ്ങൾ മേടിച്ചതാണ്. അതും ഇതുപോലൊരു ഷാമ്പു ആണ്. ഇത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതല്ല. ഇത് ഞങ്ങൾക്ക് അല്ലാതെ ഓൺലൈനിൽ കൂടി ഞങ്ങൾ മേടിച്ചു. ഇത് നല്ല സാധനമാണ്. അപ്പോൾ ഞങ്ങളിത് മറ്റേത് മരുന്നാണ്. മറ്റേ മരുന്ന് പുരട്ടതിന് ശേഷം അല്ലാത്ത സമയത്ത് ഞങ്ങൾ പുരട്ടുന്നതാണ്. 2 ഷാമ്പിൽ ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടതുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിനൊക്കെ കണ്ടൻറ് ആണെങ്കിലും അലവറയൊക്കെ ആഡ് ചെയ്ത് അതിനകത്ത് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പം ഡോഗ്സും ക്യാറ്റ്സും ഉള്ള വീടുകളിൽ നമുക്കിത് ഉപയോഗിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇനിയും ഇത്രയേ ഉള്ളൂ വീഡിയോ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ടാറ്റാ ബൈ.